നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ഞാൻ മുന്നോട്ട് വെച്ച ബിസിനസ് കാര്യത്തെ പറ്റി അമ്മയുടെ അഭിപ്രായം എന്താ? ഗിരീഷേ, സാരിയിലെ മ്യൂറൽ പെയിന്റിങ്ങുകളൊക്കെ ചെയ്യുന്നത് ഇപ്പൊ എന്റെ മകള്. ഞാൻ അവളെ കൂടി വിളിക്കാം, അവളുടെ അഭിപ്രായം കൂടി അറിയണമല്ലോ. മോളെ നന്ദിനി, ഇത് മിസ്റ്റർ ഗിരീഷ് നമ്പ്യാർ. ഇദ്ദേഹം ഒരു ഇന്റീരിയൽ ഡിസൈനിങ് കമ്പനി നടത്തുന്നു. ഇത് നന്ദിനി. നന്ദിനിയിലെ മുമ്പ് എവിടെയോ വെച്ച് കണ്ട പരിചയം പോലെ. സാറിന് ഞാനും അവിടെ കണ്ട പോലെ തോന്നുന്നു. ആരും സ്വന്തക്കാരില്ലാത്ത ഒരാളായതുകൊണ്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന് പടിപടിയായി ഉയർന്ന് ഈ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പണിതത്. സ്വന്തക്കാരും ഇല്ലെന്ന് പറഞ്ഞ? യെസ്, അത് തന്നെ. ഞാനൊരു അനാഥന. എനിക്ക് അച്ഛനോ അമ്മയോ ബന്ധുക്കളോ ആരുമില്ല. ഒരനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. അവിടെ ഈ നന്ദിനിമയടുത്ത പോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു മെലിഞ്ഞ പെൺകുട്ടി. ഗിരി, അതെ, ഗിരി തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞ ആ നന്ദിനി ഇത് തന്നെയല്ലേ? അതെ, സംശയമൊന്നും വേണ്ട. അപ്പോ ഗിരീഷ് വളർന്ന അതേ ഓർഫനേജിലാണോ നന്ദിനിയും വളർന്നത്? അതെ അമ്മേ. എന്തൊരു അത്ഭുതം തന്നെയല്ലേ. എത്ര ഭംഗിയായിട്ടാ തമ്പുരാൻ ഓരോരുത്തരെയും പിരിക്കുകയും കൂട്ടിമുട്ടിക്കുകയും ചെയ്യുന്നതല്ലേ? അതെ, അത്ഭുതം തന്നെ. ഇതാ ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഓരോ മനുഷ്യരുടെയും ജീവിതകഥയും അതിന്റെ തിരക്കഥയും ഡയലോഗോടും എഴുതി ദൈവം തമ്പുരാണെന്ന എഴുത്തുകാരൻ കട്ടപ്പുറത്ത് വെച്ചിരിക്കുകയാണെന്ന്. അന്നേ ഗിരീഷ് ഒരു നൂല് പോലെ എഴുതുന്നത്. നന്ദിനി ഒരാളുടെ മുഖത്ത് നോക്കുന്നതോ ആരോടെങ്കിലും സംസാരിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ എത്ര മാറിപ്പോയി. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.